മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒന്നും ഒന്ന് മൂന്നിന്റെ നമ്മുടെ എന്താ പറയാ എന്റർടൈൻമെന്റ് സെഗ്മെന്റ് കഴിഞ്ഞത് പറയാൻ പറ്റുന്നില്ല എനിക്ക്. പക്ഷെ എന്നാലും ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ എലത്തൂരുകാരുടെ പ്രതിനിധിയായിട്ട് ഒരാൾ ഇവിടെ വന്നു, ഒരു കലാകാരനെ പരിചയപ്പെട്ടു. ഇനി എന്റെ മുന്നിൽ ഇരിക്കുന്ന രണ്ട് വലിയ കലാകാരന്മാർക്ക് ഒരുപാട് അനുഭവങ്ങളും പാളിച്ചകളും കാണും ജീവിതത്തില്. ശരി, ആദ്യമായിട്ട് പറ്റിയ ഒരു പാളിച്ചയെ പറ്റി നമുക്ക് കേൾക്കാം. കലാഭവൻ ഉള്ളപ്പോ നമ്മളൊരു പരിപാടിക്ക് പോയി. പരിപാടി വൈകിട്ടാണ്, കുറച്ച് നേരത്തെ നമ്മൾ അവിടെ ചെന്നു. അപ്പൊ അവിടെ ഒരു ഗ്രാമസഭ ആണ് ആ പരിപാടി, ആ സ്ഥലം ഗ്രാമസഭയാണ് ആ പരിപാടി നടത്തുന്നത്. അതിന്റെ ഒരു വ്യക്തിയുണ്ട്, പുള്ളിയാണ് ഓളിനോൾ, പ്രസിഡന്റും പിന്നെ ഓളിനോളാണ്. ഈ പ്രസിഡന്റ് കയറി പ്രസംഗിക്കാണ്, ഈ ഗ്രാമസഭ ഇവിടെ ഇത്രയും വലിയ നിലയിലെത്താൻ സാധിച്ചത് ഗ്രാമസഭയുടെ പ്രവർത്തകരുടെ ഗുണം കൊണ്ടിട്ടാണ്. ഗ്രാമസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഗ്രാമസഭയ്ക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഗ്രാമസഭയ്ക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തികൾ പലരും ചെയ്തിട്ടുണ്ട്. ഈ ഗ്രാമസഭയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. ഈ ഗ്രാമസഭയിൽ അങ്ങനെ പുള്ളി കംപ്ലീറ്റ് ഗ്രാമസഭയുടെ കാര്യങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഈ ഗ്രാമസഭയുടെ പരിപാടിക്ക് എറണാകുളത്ത് നിന്ന് കലാഭവൻ്റെ കുറേ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്, അവരുടെ കലാപരിപാടി ഉണ്ടാവും. ആ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ കമ്മിറ്റിക്കാരുടെ ഗ്രാമസഭയ്ക്ക് വേണ്ടി ഒരു ഗ്രാമസഭയ്ക്ക് വേണ്ടി ഞാനൊരു ഗാനം ആലപിക്കുന്നതായിരിക്കും. ഗ്രാമസഭാ ഗാനലയം, എന്താ കാര്യം അറിയാമോ? പുള്ളി ഈ ഗ്രാമത്തിന്റെ കാര്യം പറഞ്ഞു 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 രാമകഥ പാടിയതാ. ഒരു ഒറ്റ ജനത്തെ പിന്നെ അവിടെ കണ്ടിട്ടുണ്ട്. ഭഗവാനെ, ഭഗവാന്റെ കാര്യം പറയാൻ സൂക്ഷിച്ചു വേണം. എന്നാലും പക്ഷേ ഇത് അത്രയും പോപ്പുലർ ആയ ഒരു തമാശയാണ്. ഗണപതി ഭഗവാൻ ഈ പാട് അത്ര ഹിറ്റാണ്. അപ്പൊ താഴെ ഇരുന്ന് ഒരാൾ പറയാം, ഒരാൾ പട ആദ്യ ഗാനം ആലപിക്കുന്നു ശ്രീകുമാർ, ഈ ഗാനം ഭക്തി ഗാനം ആലപിക്കുന്നു ശ്രീകുമാർ വന്നിരിക്കും. അപ്പൊ താഴെന്ന് പറയാണ്, അടിപൊളി ഭഗവാനായി പോയത് പോലെയാണ് ഇപ്പൊ ഈ ഗ്രാമസഭയുടെ കാര്യം. ഇതുപോലെ അനുഭവം കൊല്ലത്ത് ഒരു പ്രോഗ്രാമിന് ഞങ്ങള് പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനം ചിരിക്കുന്നുണ്ട്, സ്ത്രീകളുടെ ഇടയിലാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് പെട്ടെന്നൊരു കരച്ചിൽ കേൾക്കുന്നു, പിന്നെ കൂട്ടക്കരച്ചിലായി. സംഭവം എന്താണെന്ന് അറിയാമോ? ഒരമ്മുമ്മ ചിരിച്ചു ചിരിച്ചിരുന്നങ്ങ് മരിച്ചു. കൊലയാളികളായില്ലേ ഞങ്ങള്? അവസാനം ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പെട്ട പാട്. അതൊക്കെ അടുത്ത ഇനി ഇതിലേറെ നിങ്ങൾക്ക് രസകരമായ കാര്യങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ട് നിങ്ങൾക്ക് പറയുന്നതിലും മിടുക്കരാണ്. ചെറിയ ചെറിയ കുസൃതി തമാശകളുടെ ഒരു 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 സെഗ്മെന്റ് ആണ് റാപ്പിഡ് ഫയർ സെക്ഷൻ. കേട്ടോ, നമ്മുടെ അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ എത്തി. ആദ്യം ജോബിയോടാണ്, ജോബി ചാനലിന്റെ അടുത്താണ്. അമിതാഭ് ബച്ചനും രജനീകാന്തിനും പറ്റാത്ത ഒരു കാര്യം ജോബിക്ക് ചെയ്യാൻ പറ്റി. ഉത്തരം അത് നല്ല ഉത്തരമാണ്. വേറൊരു കാര്യമുണ്ട്, എനിക്ക് നിളിഞ്ഞു നിന്ന് അവരോട് സംസാരിക്കാം. സാധാരണ എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് ശരി, പക്ഷേ അവർക്ക് പറ്റാത്ത ഒരു കാര്യം ചേട്ടന് ചെയ്യാൻ പറ്റിയത് ചേട്ടൻ ഒന്നും ഒന്നും മൂന്നിൽ പങ്കെടുക്കാൻ പറ്റി. ഇനി അടുത്തത് നാരായണൻകുടി ചേട്ടൻ, മലയാള സിനിമയിലെ ഏറ്റവും നല്ല പിച്ചക്കാരനായി അഭിനയിക്കുന്നതിന്റെ രഹസ്യം എന്ത്? ചേട്ടനോ ഒത്തിരി സിനിമ പിച്ചക്കാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ? അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ, പിച്ചക്കാരുടെ ആ ഒരു സ്റ്റൈല്. അമ്മ എന്തെങ്കിലും തരണേ അമ്മ, ഊഹാഹ, അങ്ങനത്തെ ഒരു സാധനം ഉള്ളത്. അതായത് മാനത്തെക്കൊട്ടാരിലെ പിച്ചക്കാരനാണ് ഞാൻ. പിന്നെ മൂക്കിലെ രാജ്യത്ത് മുറിമൂക്കിലെ അതിനകത്ത് ഫുൾ പിച്ചക്കാരനാണ് ഞാൻ. അതെന്താണ് എന്റെ രഹസ്യം? എന്താണ് അല്ല, അത് ആ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിച്ചക്കാരനെ കേട്ടോ. അടുത്ത ഹോളിവുഡിലേക്ക് സ്പൈഡർമാനായി അഭിനയിക്കാൻ അവസരം ലഭിച്ചാൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തും? വീട്ടിൽ കെട്ടി അത് പ്രാക്ടീസ് ചെയ്യും. ഇങ്ങോട്ട് ഇങ്ങനെ കെട്ടിയല്ല, ഇങ്ങനെ കെട്ടി പ്രാക്ടീസ് ചെയ്യും. അതായിരിക്കും കൂടുതൽ സ്പൈഡർമാന്റെ ഏറ്റവും പാന്റിന്റെ മുകളിൽ ചുട്ടിയിട്ടുണ്ട്. അത് കലക്കി. ഇനി അടുത്തത്, കടലിൽ ചെന്നാലും നായ നക്കിയെ കുടിക്കൂ എന്ന് ഇംഗ്ലീഷിൽ ചേട്ടൻ പറഞ്ഞാൽ മതി. ഡോഗ് വേ ഡോഗ് ഡോഗ് ഡൗൺ ദ ഹെഡ് ആൻഡ് നക്കി നക്കി കുടിക്കൂ ഇൻ ദ ഓഷ്യൻ. ഓക്കേ, അതുകൊള്ളാം. അത് ജോബിച്ചേന്റെ അടുത്ത്, ഭദ്രകാളിയും ബോക്സിംഗും തമ്മിലുള്ള ബന്ധം? ഭദ്രകാളിയും ബോക്സിംഗും രണ്ടില് നോക്കൗട്ട് ഉണ്ട്. കറക്റ്റ് അല്ലേ? ഓക്കെ, ഇനി അടുത്തത് ചേട്ടന്റെ അടുത്താണ്. സിനിമാ ലോകത്ത് നിലനിർത്തുന്നത് സൗന്ദര്യമോ ശബ്ദ ഗാംഭീര്യമോ അഡ്ജസ്റ്റ്മെന്റോ? ഒന്ന് അഡ്ജസ്റ്റ്മെന്റ്, ശബ്ദം.
എന്റെ ശബ്ദം ഗാംഭീര്യമാണ് അറിയാലോ, പ്രൗഢിയുള്ള ശബ്ദം. ശരി, അത് നല്ലൊരു ഉത്തരമാണ്. ഇനി ചെയ്യണം. ഇനാൻ ബെച്ചിക്കും കൂട്ട് മരപ്പെട്ടി ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി. നല്ല കൈയ്യടി കൊടുക്കാൻ നമ്മുടെ നാരായണൻകുട്ടി ചേട്ടനും ജോബി ചേട്ടനും.